എല്ലാവർക്കും നമസ്കാരം. നന്നസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കപ്പഴംപൊരിയാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചക്കപ്പഴംപൊരിക്ക് ആവശ്യമായ മാവ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്ക് പാത്രത്തിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് കടലമാവും കൂടി ചേർത്ത് കൊടുക്കാം. 1 സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. 1 നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. ഒരു കളറിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ചക്കപ്പഴംപൊരിയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്കതിലേക്ക് 1 ഏലക്ക പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഏലക്കൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം അത് ഇട്ടാൽ മതി. തികച്ചും ഓപ്ഷണലാണ്. വരിക്ക ചക്കപ്പഴം നന്നായിട്ട് കുരു കളഞ്ഞ് ചെറിയ സ്ലൈസായിട്ട് എടുത്തിട്ടുണ്ട്. നമുക്കിത് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. എണ്ണ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചക്കപ്പഴം മാവിൽ മുക്കി ഇട്ട് കൊടുക്കാം. ഈ ഒരു സൈസിലാണ് ചക്കപ്പഴം മുറിച്ചെടുത്തിട്ടുള്ളത്. നമുക്കിത് മാവിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കോരി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ചക്കപ്പഴം പൊരിക്കുന്ന സമയത്ത് തീ ഒരു മീഡിയം ഫ്ലെയിമിലാക്കുക. ഇത് നന്നായിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് വേവിച്ചെടുക്കാം. അങ്ങനെ ചക്കപ്പഴം പൊരി നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ചുട്ടെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കണം. ഇങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ ചക്കപ്പഴംപൊരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. തീർച്ചയായും ഇഷ്ടപ്പെടും. നമുക്കിത് സെയിം റെസിപ്പി തന്നെ നമുക്ക് ഗോതമ്പ് മാവിലും ചുട്ടെടുക്കാവുന്നതാണ്. എല്ലാവരും അങ്ങനെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.